إلى حضرة جد الحسن والحسين نبي الثقلين محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. الصلاة والسلام عليك يا رسول الله. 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 خذ بأيدينا قلت حيلتنا
أدركنا يا حبيب الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على النور وأهله. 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 اللهم صل على النور وأهله.
اللهم صل على النور وأهله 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 اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات റഹ്മാനായ രാജസയ്യിദായ അല്ലാഹുവേ, ഞങ്ങൾ ഇതുവരെ ചൊല്ലിയ സ്വലാത്തുകൾ നീ കബൂലാക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ ചൊല്ലിയ മുഴുവൻ സ്വലാത്തുകളും നീ കബൂലാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ഷരീഫയിലേക്ക് നീ നേരിട്ട് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. മുത്തുനബി തങ്ങളെ കണ്ട് സന്തോഷിക്കുന്ന നല്ല മജ്ലിസാക്കണേ അല്ലാ. അല്ലാഹുവേ, മുത്തുനബി തങ്ങളുടെ ഇഷ്ടം നൽകണേ അല്ലാ. അവിടുത്തെ സുഹബത്ത് ഖബറിലും ഖബറാനന്തര ജീവിതങ്ങളിലൊക്കെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നീ നൽകണേ അല്ലാ. മുത്തുനബി തങ്ങളുടെ ശഫാഅത്തിൽ ഞങ്ങളെയും കുടുംബത്തെയും സ്നേഹിതരെയും നീ ചേർക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും മുത്തുനബി തങ്ങളോടൊപ്പം സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളോ ചൊല്ലിയതിനെയൊക്കെ അതിൻ്റെ മിഥലായ സവാബിന് ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബർ ജീവിതം റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. പലരുടെയും മാതാപിതാക്കൾ 6 അടി മണ്ണിലാണ്.
അള്ളാഹുവെ കുടുംബത്തിൽപ്പെട്ട പലരും ആറടി മണ്ണിലാണ്. അള്ളാഹുവെ മരണപ്പെട്ടു പോയവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ചെയ്ത ഹസനാത്തുകൾക്കൊക്കെ വലിയ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. കടങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്, ദുആ ചെയ്യാൻ സ്ഥിരമായി അറിയിക്കുന്ന കമൻറ്റിലൂടെ എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ റഹ്മാനെ. അതിനുള്ള വഴികളൊക്കെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവെ സ്ഥിരമായി അസുഖങ്ങൾ ഷിഫയാകാൻ ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അള്ളാഹുവെ എല്ലാവരുടെയും അസുഖങ്ങൾക്ക് ആജിലായ ഷിഫ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ മക്കളില്ലാതെ 3-4 വർഷമായി. അള്ളാഹുവെ നീ മക്കളെ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ മക്കളെ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ സ്വാലിഹീങ്ങളായി മക്കളെ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ വീട് പണി തുടങ്ങിയവരുണ്ട്, തുടങ്ങാൻ സ്ഥലമെടുത്തവരുണ്ട്, സ്ഥലമെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അള്ളാഹുവെ എല്ലാവർക്കും ഖൈറായി നല്ല ഭവനം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ജോലികളിലൊക്കെ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലി പ്രയാസങ്ങൾ നീക്കിത്തരണേ റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാം ആഖിബത്ത് നന്നായുള്ള മരണം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ആഖിബത്ത് നന്നായുള്ള മരണം നൽകണേ അല്ലാ. ഈമാൻ വർദ്ധിപ്പിക്കണേ അല്ലാ. മുത്തുനബിയോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവേ ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരെ ഞങ്ങളെല്ലാവരെയും ചേർക്കണേ അല്ലാ. അള്ളാഹുവേ മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും നിർവഹിക്കാൻ മരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ അപകടങ്ങളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണം തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങളെല്ലാ ആഫത്ത് ബലാകളിൽ നിന്നും കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ നീ ഖബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റിത്തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.